മുന്നറിയിപ്പ് നൽകുന്നതിലും മുന്നൊരുക്കങ്ങളിലും വിവിധ ഏജൻസികൾക്കുണ്ടായ വീഴ്ചയാണ് ഒരു നാടിനെ ആകെ മായ്ച്ചു കളഞ്ഞ മുണ്ടക്കൈ ദുരന്തത്തിന്റെ ആഘാതം കൂട്ടിയത്. അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകുന്നതിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് വീഴ്ചയുണ്ടായി. തുടർച്ചയായി മഴ പെയ്തിട്ടും വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കും പാളിച്ചയുണ്ടായി. ജൂലൈ 30-ന് പുലർച്ചെയുണ്ടായ രണ്ട് ഉരുൾപൊട്ടലുകളാണ് മുണ്ടക്കൈയെ തകർത്തത്. ദുരന്തമുണ്ടാകുമ്പോൾ ഓറഞ്ച് അലർട്ടായിരുന്നു വയനാട്ടിൽ നിലവിലുണ്ടായിരുന്നത്. 204.4 mm വരെ മഴ പെയ്യാനുള്ള സാധ്യതയാണ് ഓറഞ്ച് അലർട്ട്. ദുരന്തമുണ്ടായ മുണ്ടക്കൈയിൽ IMD മഴ മാപ്പിനില്ല. ആ ദിവസങ്ങളിൽ തൊട്ടടുത്ത സ്റ്റേഷനുകളിൽ ശക്തമായ മഴ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നിട്ടും ഓറഞ്ച് അലർട്ട് പോലും പ്രഖ്യാപിച്ചത് 29-ന് ഉച്ചയ്ക്ക് മാത്രം. 29-ന് രാത്രി വയനാട് ഉൾപ്പെടെയുള്ള വടക്കൻ കേരളത്തിൽ കനത്ത മഴ സാധ്യത റഡാർ ഇമേജുകളിൽ വ്യക്തമായിരുന്നു. രാത്രി വൈകിയും അതിശക്തമായ മഴ സാധ്യത റഡാറിൽ തെളിഞ്ഞു. ദുരന്തം കൺമുന്നിലുണ്ടായിരുന്നിട്ടും അലർട്ട് റെഡായില്ല. ദുരന്തമുണ്ടായതിന് പിന്നാലെ 30-ന് പുലർച്ചെ മാത്രമാണ് ഓറഞ്ച് അലർട്ട് റെഡാക്കി മാറ്റുന്നത്. കൃത്യസമയത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നതിൽ IMD ഗുരുതര വീഴ്ച. വയനാട്ടിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ പഠന കേന്ദ്രമായ ഹ്യൂം സെന്ററിന്റെ മഴ മാപ്പിനുകളിൽ ആ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയത് അതിശക്തമായ മഴയായിരുന്നു. പുത്തുമലയിൽ 48 മണിക്കൂറിനിടെ പെയ്തത് 572 mm മഴ. തെറ്റമലയിൽ 430 mm മഴ. ദുരന്തം തൊട്ടരികെയെന്ന് ഹ്യൂം സെന്റർ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരുന്നു. എന്നിട്ടും ദുരന്ത സാധ്യതാ പട്ടികയിൽ ഡീപ്പ് റെഡ് സോണിലായിരുന്ന മുണ്ടക്കൈയിൽ നിന്ന് ചുരുക്കമാളുകളെ മാത്രമാണ് ജില്ലാ ഭരണകൂടം മാറ്റിപ്പാർപ്പിച്ചത്. തലേ ദിവസം തന്നെ മുണ്ടക്കൈയിൽ മലയിടിച്ചിലുണ്ടായിരുന്നു. എന്നിട്ടും മുന്നൊരുക്കത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കും പാളിച്ചകളുണ്ടായി. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ KSTMA കൈമാറുന്ന മുന്നറിയിപ്പുകളിൽ വയനാട്ടിൽ 29-നും 30-നും നേരിയ ഉരുൾപൊട്ടൽ സാധ്യത മാത്രമാണ് സൂചിപ്പിച്ചിരുന്നത്. GSIക്കും പറയാനായില്ല വയനാട്ടിൽ ദുരന്തമുണ്ടാകുമെന്ന്. ഒരു ദിവസം മുന്നെയാണ് ഈ അല്ലെങ്കിൽ ഫോർകാസ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന ഫോർകാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എത്രത്തോളം മഴയുടെ മെഷർ ചെയ്തിട്ടുള്ള ഡേറ്റ കിട്ടുന്നു, അതിന്റെ ഒരു ആവറേജ് എന്ന് പറയുമ്പോൾ അത് ഒത്തിരി വ്യത്യാസം ഉണ്ടാവും. സാങ്കേതികത്വം പറഞ്ഞ് പിടിച്ചു നിൽക്കാനാണ് ഏജൻസികളുടെ ഇപ്പോഴത്തെ ശ്രമം. മുന്നറിയിപ്പുകളും മുന്നൊരുക്കങ്ങളും പേരിന് മാത്രമായപ്പോൾ ജീവനും ജീവിതവും നഷ്ടപ്പെട്ടത് ആയിരക്കണക്കിന് മനുഷ്യർക്കാണ്. കേരളത്തിന് വേണ്ടത് സൂക്ഷ്മ മുന്നറിയിപ്പുകളും ദ്രുതഗതിയിലുള്ള ദുരന്ത നിവാരണവുമാണെന്ന് ഒരിക്കൽ കൂടി പഠിപ്പിക്കുന്ന പാഠമാണ് മുണ്ടക്കൈ. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.